തൃശ്ശൂർ കാരണം എന്നിട്ട് കാര്യമില്ല, ഇത് കണ്ടിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം. ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്ഥലമാണ് ഞാൻ പറയുകയാണെങ്കിൽ, ഒരു ശാന്തസുന്ദരമായ ശുദ്ധമായ വായു വെളിച്ചം ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പുരാതന കാലത്തുണ്ടായിരുന്ന മുനിയറകൾ ഒരു മൂന്നാലെണ്ണം ഇവിടെ കാണാൻ പറ്റി. കൂടുതലും ചെറിയ ചെറിയ കപ്പിൾസായിട്ടും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ ഇവിടെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ശബ്ദ മലിനീകരണമോ അല്ലെങ്കിൽ വായു മലിനീകരണമോ ഒന്നുമില്ല. ഇതിങ്ങനെ ഒരു വലിയൊരു പാറയുടെ ഒരു ഏരിയ കേട്ടോ, കാരണം കിലോമീറ്ററോളം ഇങ്ങനെ പാറകൾ ഇങ്ങനെ നീണ്ടുന്ന വർന്ന് ഇങ്ങനെ കിടക്കുക. നമുക്ക് നടന്ന് തുടങ്ങി, ഒരു അറ്റത്ത് നടന്ന് തുടങ്ങി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അറിയാണ്ട് എങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോകും. നല്ല കാറ്റും ഉണ്ട് കേട്ടോ ഇവിടെ, വണ്ടിയൊക്കെ കയറ്റി കൊണ്ടുവരവരുണ്ടെന്ന് ഇവിടെ. സൂര്യോദയം സൂര്യാസ്തമയം ഒക്കെ കാണാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പീക്ക് പോയിന്റ് ഇവിടെയാണ്. ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു കാര്യം കണ്ട് നോക്കി നിങ്ങൾ. ഹലോ കുട്ടിയാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഒരു അടിപൊളി ഒരു സ്ഥലത്താണ് കേട്ടോ. ഞാൻ എന്താ പറയുക, തൃശ്ശൂർക്കാരനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കണ്ടിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം. ഇത് ചെപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ല അടിപൊളിയൊരു കുന്നാണ്, ഒരു മലയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കുറേ പേര് ഇവിടെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ ഒരു വിധത്തിൽ ഈ മലയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രകൃതിരമണീയമായിട്ടുള്ള നല്ല സ്ഥലമാണ് കേട്ടോ. അതായത് ഫുള്ള് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. ഇത് സ്ഥലം വരുന്നത് എവിടെയെന്ന് വെച്ചാൽ തൃശ്ശൂർ നമ്മൾ പൂമലൊക്കെ പോകുന്നതിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്, ചെപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് നല്ല ഒരു വേറിട്ട ഒരു സ്ഥലമാണ്. ബാക്കി ഞാൻ ഇവിടുത്തെ ഓരോ കാഴ്ചകൾ കണ്ടിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ചെപ്പാറയിൽ മല കയറി വന്നപ്പോൾ മലയുടെ മേലെ നോക്കി ചെറിയൊരു പോണ്ട് പോലെ കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയത്. അപ്പോൾ ഞാനിവിടെ അന്വേഷിച്ച് നോക്കിയപ്പോൾ ആൾക്കാർ പറഞ്ഞു ചിലവർ ഇവിടെയൊക്കെ വന്ന് വണ്ടിയൊക്കെ കയറ്റി കൊണ്ടുവരവരുണ്ടെന്ന് ഇവിടെ. അപ്പോൾ അവരൊക്കെ ഇവിടെ വണ്ടിയൊക്കെ കഴുകാനും അതുപോലെ ചിലവർ ഇതിൽ വന്ന് കെടുക്കാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ബെസ്റ്റ് സ്ഥലമാണ്, ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്ഥലമാണ് ഞാൻ പറയുകയാണെങ്കിൽ ചെപ്പാറ. കാരണം നിങ്ങൾ ഇങ്ങനെ ഫോട്ടോയ്ക്ക് നല്ല ഇപ്പോൾ കപ്പിൾസുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജ് ഫോട്ടോസുകളോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ളവരൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നല്ല ഫോട്ടോസുകൾ എടുക്കണമെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് വന്നോ. നല്ല അടിപൊളി ആംബിയൻസിൽ നിങ്ങൾക്ക് ഫോട്ടോ കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ സൺസെറ്റ് അതായത് സൂര്യോദയം സൂര്യാസ്തമയമൊക്കെ ഇല്ലേ, ആ ഒരു സമയം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്നാൽ ഇവിടെ നമ്മൾ താഴത്ത് ഒന്ന് രണ്ട് പേരെടുത്ത് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ ഞാൻ എന്തായാലും നടന്ന് നോക്കട്ടെ. ഇനിയും കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. അപ്പോൾ ഇവിടെ പാറാന്ന് വെച്ചിട്ട് മുകളിൽ വന്നിട്ട് നല്ല നട്ടുച്ചയ്ക്ക് വന്നാലും പ്രശ്നമുള്ള കേസൊന്നുമില്ലേ. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. എന്തോരം മരങ്ങളാണ് നോക്കിയിക്കണ്ട, ഇതുപോലെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ അടിയിലൊക്കെ വന്നിരിക്കാം, നമുക്ക് ഭക്ഷണം കഴിക്കാം, ഇപ്പോൾ ഫാമിലി ആയിട്ട് വരാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് നല്ല റിലാക്സ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും കമ്പനിയുടെ കാര്യങ്ങളോ എന്തെങ്കിലും ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം. ഒരു ശാന്തസുന്ദരമായ ശുദ്ധമായ വായു വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ ആളുകളെ കണ്ടു കേട്ടോ. പക്ഷേ ഇവിടെ എന്താ പറയുക, കൂടുതൽ വയസ്സായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വരാനൊക്കെയായിട്ട് ചെറുപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നാലും കൂടുതലും ചെറിയ ചെറിയ കപ്പിൾസായിട്ടും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ ഇവിടെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മലയൊക്കെ കയറാനൊക്കെ അവർക്ക് പറ്റുള്ളൂ. പക്ഷേ ഇവിടെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് നടക്കാനൊക്കെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം നമുക്ക് റിലാക്സ് ചെയ്ത് ഈവനിങ് ടൈമിൽ മോർണിംഗ് ടൈമിലൊക്കെ വന്ന് റെസ്റ്റ് എടുക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ഒരു ശബ്ദ മലിനീകരണമോ അല്ലെങ്കിൽ വായു മലിനീകരണമോ ഒന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു വലിയൊരു പാറയുടെ ഒരു ഏരിയ കേട്ടോ, കാരണം കിലോമീറ്ററോളം ഇങ്ങനെ പാറകൾ ഇങ്ങനെ നീണ്ടുന്ന വർന്ന് ഇങ്ങനെ കിടക്കുക. നമുക്ക് നടന്ന് തുടങ്ങി, ഒരു അറ്റത്ത് നടന്ന് തുടങ്ങി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അറിയാണ്ട് എങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോകും. നല്ല കാറ്റും ഉണ്ട് കേട്ടോ ഇവിടെ. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന കാര്യം കണ്ടില്ലേ, ഇവിടെ ചെടികളും മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ചുറ്റും നല്ല മലകളും കുന്നുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് നല്ല ശുദ്ധവായൊക്കെ ശ്വസിച്ച് എത്ര ദൂരം വേണമെങ്കിൽ ഇങ്ങനെ കഥയും പറഞ്ഞിങ്ങനെ നടക്കാം അവിടെ. അപ്പോൾ വന്നിട്ട് നിങ്ങൾക്ക് നേരം മുകളിലെന്ന് ഇരിക്കുക, ഒരു അഞ്ചാറ് പേരൊക്കെ ആയിട്ട് വരിക എന്ന് വെച്ചാൽ ചെറിയൊരു പോസ്റ്റ് ഒക്കെ ഉണ്ട്, ഒരു ഫുട്ബോളൊക്കെ കളിച്ച് ചെറിയൊരു ക്രിക്കറ്റൊക്കെ കളിക്കാനുള്ള ഒരു ചെറിയൊരു ഏരിയയും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. പാറയം ഇരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ നോക്കി, നല്ല ബെഞ്ചുകൾ ഇവിടെ അവിടെ ഇവിടേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആരുണ്ടാക്കിയതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നല്ല ഒരു ഇരിക്കാനൊക്കെയുള്ള ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് ഈ വന്നപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇങ്ങനെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് അവിടെ ഇരി വെച്ചിട്ടുള്ളത് മുനിയറ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതായപ്പോൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഒരു എന്താ പറയുക, പണ്ട് കാലത്ത് എന്തോ അങ്ങനെയുള്ള എന്തോ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. ഞാൻ കൂടുതൽ അതിൽ ആളല്ല അതിനെക്കുറിച്ച് പറയാനായിട്ട് അറിയണവർ നിങ്ങൾ കമൻറ്റുകൾ ഇടുക. അപ്പോൾ അങ്ങനെയുള്ള മുനിയറകൾ, പുരാതന കാലത്തുണ്ടായിരുന്ന മുനിയറകൾ ഒരു മൂന്നാലെണ്ണം ഇവിടെ കാണാൻ പറ്റിയിട്ട് എനിക്ക്. അപ്പോൾ ഇവിടെ ഏറ്റവും ടോപ്പിലാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഈ ചെപ്പാറയുടെ ഏറ്റവും ടോപ്പിലുള്ള ഒരു പാറയുടെ മേലെ ഇവിടെ നിന്നാലാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗ് ടൈമിൽ നമുക്ക് എന്താ പറയുക, സൂര്യോദയം സൂര്യാസ്തമയമൊക്കെ കാണാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പീക്ക് പോയിന്റ് ഇവിടെയാണ്. ഇവിടെ നടന്നു ഞാൻ. ഈ സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ഗംഭീര സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ പ്രകൃതിയിലത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു കാര്യം കണ്ട് നോക്കി നിങ്ങൾ. ഇവിടെ വന്ന ആൾക്കാർ മുഴുവൻ ഈ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇതിൻ്റെ മേലേക്ക് വലിച്ചെറിയുക.
ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ നശിപ്പിക്കുകയല്ലേ. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള എന്താ പറയുക, ഇത്രയും നല്ലൊരു പ്രകൃതിയിലത്തെ ഒരു സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം നിങ്ങൾ വന്നോ കണ്ടോ ആസ്വദിച്ചോ എന്ത് വേണമെങ്കിൽ ചെയ്തോ, പക്ഷേ നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന വിധത്തിലോ അല്ലെങ്കിൽ പ്രകൃതിയെ നശിപ്പിക്കുന്ന വിധത്തിലോ ഇതുപോലെ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് പോകരുത്. ദയവ് ചെയ്ത് ഇവിടെ വരണവരായാലും ഏത് സ്ഥലത്ത് പോകണവരായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്. ദയവ് ചെയ്ത് ഇതൊക്കെ തിരിച്ചു കൊണ്ടുപോവുക നിങ്ങൾ, കാരണം അത് നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുകയാണ്. ഇത്രയും നല്ലൊരു സ്ഥലം നിങ്ങൾ നശിപ്പിക്കുകയല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പറയാനുള്ളൂ. അപ്പോൾ ഈ സ്ഥലമൊക്കെ ഗംഭീര സ്ഥലമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു ചെറിയൊരു വിഷമം വന്നെന്ന് മാത്രം. അപ്പോൾ എന്നാലും അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ മാക്സിമം ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ആർക്കും എന്താ പറയുക ചെയ്യാതിരിക്കാനായിട്ട് വീഡിയോ പറ്റുകയാണെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.